വിട്ടുമാറുന്നില്ലേ? പരിഹാരം ഇതാ. ഹായ്, ഹെൽത്തി കേരളയിലേക്ക് സ്വാഗതം. ശ്വാസകോശത്തിന്റെ പെട്ടെന്നുള്ള ചുരുങ്ങലാണ് ചുമ. മഴക്കാലമായതോടെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകും. എന്തുകൊണ്ട് ചുമയ്ക്കുന്നതെന്നോ എന്താണ് സംഭവിക്കുന്നതെന്നോ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. ലളിതമായി പറഞ്ഞാൽ, ശ്വാസകോശങ്ങളിൽ നിന്നും ദോഷകരമായ വസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നതിനായി ശരീരം നടത്തുന്ന സ്വാഭാവിക പ്രതികരണമാണ് ചുമ. ഈ വസ്തുക്കൾ സാധാരണ പൊടി, വൈറസുകൾ, ബാക്ടീരിയ, കഫം എന്നിവയാകാം. നിങ്ങൾ ചുമ മാറുന്നതിനായി സിറപ്പുകളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഓർക്കുക, മിക്ക കഫ് സിറപ്പുകളിലും ശ്വാസകോശ പ്രശ്നത്തെ മറച്ചുവെച്ച് നിങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം നൽകാൻ കഴിയുന്ന ഉപദ്രവകാരികളായ ഉത്തേജകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് തുടർച്ചയായ ചുമ അനുഭവപ്പെടുകയാണെങ്കിൽ പ്രകൃതിദത്ത മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ചൂടുവെള്ളം നിങ്ങളുടെ ചുമയ്ക്ക് നല്ല പരിഹാരം നൽകുന്നതാണ്. തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം നൽകും. ആയുർവേദ ചായകൾ കുടിക്കുന്നതും ചുമ മാറ്റാൻ സഹായിക്കും. ചെറുനാരങ്ങ ചായയിൽ ഇഞ്ചിനീരും ചേർത്ത് കുടിച്ചു നോക്കൂ. ചുമ മാറ്റാൻ മികച്ച ആയുർവേദ മാർഗമാണിത്. വിവിധ ശ്വാസകോശ അസുഖങ്ങൾക്ക് ഇഞ്ചി അത്യുത്തമ ഫലം നൽകും. ചുമ കാരണം നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലേ? ഉറക്കത്തിന്റെ സ്ഥാനം മാറ്റി നോക്കൂ. ഉറങ്ങുമ്പോൾ തല കുറച്ച് ഉയർത്തിവെച്ചാൽ ഉറങ്ങാം. നന്നായി ഉറങ്ങാൻ കഴിയും. തൊണ്ടയ്ക്കുണ്ടാകുന്ന അസ്വസ്ഥതയെ മാറ്റാൻ തേൻ മികച്ച മാർഗമാണ്. വ്യത്യസ്ത രീതിയിൽ തേൻ ഉപയോഗിക്കാം. മുന്തിരി ജ്യൂസിൽ തേൻ ചേർത്ത് കഴിക്കാം. ഉറങ്ങുന്നതിന് മുൻപ് ചൂട് പാലിൽ തേൻ ചേർത്ത് കഴിക്കാം. ചെറുനാരങ്ങ ജ്യൂസിൽ തേൻ ചേർത്ത് കഴിക്കാം. ഇവയിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ദിവസവും 3 തവണയെങ്കിലും ചെയ്യണം. നിങ്ങളുടെ ചുമ മാറിക്കിട്ടും. പെട്ടെന്ന് ചുമ മാറ്റാൻ കഴിയുന്ന വീട്ടുവൈദ്യമാണ് ഇഞ്ചി. ഇഞ്ചിയും ഉപ്പും ചേർത്ത് ചവയ്ക്കുക. ഇത് ചുമയ്ക്ക് ഉത്തമ പരിഹാരമാണ്. ഇഞ്ചി കൊണ്ടുണ്ടാക്കിയ ചായ കുടിക്കുന്നതും നല്ലതാണ്. പരമ്പരാഗത പരിഹാര മാർഗമാണ് മഞ്ഞൾ. ചൂട് പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നത് ചുമയ്ക്ക് അത്യുത്തമമാണ്. ചുമയോട് പോരാടാൻ കഴിവുള്ളതാണ് വെളുത്തുള്ളി. 5 വെളുത്തുള്ളി എടുക്കുക. 1 ടീസ്പൂൺ നെയ്യും എടുക്കാം. ഈ മിശ്രിതം കഴിക്കാം. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ഉള്ളിയും ചുമയ്ക്ക് പരിഹാരം തരും. ബാഷ്പീകരിക്കാൻ കഴിവുള്ള ഉള്ളി നിങ്ങളുടെ ചുമയെ ഇല്ലാതാക്കും. ഉള്ളി ജ്യൂസും ഉള്ളി കൊണ്ടുള്ള ചായയും തേനും ചേർത്ത് കഴിക്കാം. ഇത് നിങ്ങളുടെ ചുമയ്ക്ക് പെട്ടെന്ന് ആശ്വാസം തരും. 2 ടീസ്പൂൺ തേൻ 1 ഗ്ലാസ് കറ്റാർവാഴ ജ്യൂസിൽ ചേർത്ത് കഴിക്കാം. ഇത് ചുമയ്ക്ക് ഉത്തമ പരിഹാരമാണ്. മുന്തിരി ചുമയ്ക്ക് മികച്ച പ്രതിരോധ മാർഗമാണ്. മുന്തിരി ജ്യൂസിൽ തേൻ ചേർത്ത് കഴിക്കാം.